എൻ്റെ പേര് ലിജോ, ഇതിൻ്റെ വൈഫ് റൻസി, ഇതിൻ്റെ 3 മക്കൾ. ഞാൻ സൗദിയിലാണ്. സൗദിയിൽ ചെറിയൊരു ബിസിനസ്സാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ഞങ്ങളുടെ റൂംസും കുട്ടികളുടെ റൂംസും മൊത്തത്തിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അത് ഞങ്ങൾക്ക് VRKനെ ഏൽപ്പിച്ചതിലും ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ മനസ്സിൽ ഇഷ്ടപ്പെട്ട രീതിയിലായത് ഞങ്ങൾക്ക് കിട്ടിയതിലും ഞങ്ങൾ വളരെ സന്തോഷത്തിൽ. ഇത് 2018 ഫ്ലഡിന് ശേഷം വീട് നമ്മുടെ കംപ്ലീറ്റ് വെള്ളം കയറിയിട്ടേ കബോർഡ്സും അതേപോലെ ഫർണിച്ചറും എല്ലാം ടോട്ടൽ ഡാമേജ് ആയിരുന്നു. ആ സമയത്ത് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വഴി VRK ഡെവലപ്പേഴ്സിനെ പരിചയപ്പെട്ടു. അതിനുശേഷം VRKൻ്റെ ടീം ഇവിടെ വന്നു, ടോട്ടൽ ഇൻസ്പെക്ട് ചെയ്തു. അവിടെ എൻജിനീയേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാം തന്നെ ഇവിടെ ഡാമേജ് ആയിരുന്നു. ഇപ്പോൾ പെയിൻറ്റ്, കബോർഡ്സ്, ഫർണിച്ചർ. അപ്പോൾ ടോട്ടൽ ഒരു ചേഞ്ചാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. ഒരു റിനോവേഷൻ വിത്ത്, അതായത് നല്ല ക്വാളിറ്റിയിലും ഫിനിഷിങ്ങിലും നല്ല രീതിയിൽ സിമ്പിളായിട്ട്, അതായത് എൻ്റെ മനസ്സിലൊരു സിമ്പിൾ ഡിസൈൻ, സിമ്പിളായിട്ടുള്ളൊരു ഇൻറ്റീരിയർ ആയിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്, ഐഡിയ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് അവരുടെ ടീമായിട്ട് ഞാൻ സംസാരിച്ചു. അങ്ങനെ ഒരു ഡിസൈൻ അവർ ക്രിയേറ്റ് ചെയ്തു. 3D ഡ്രോയിങ്സ് തന്നു. അത് അനുസരിച്ചിട്ട് നമ്മൾ വർക്ക് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തു. ഒരു 6 മന്ത് നമ്മൾ വിചാരിച്ച ടൈം പീരീഡിൽ തന്നെ അവർ തീർത്ത് നല്ലൊരു കോർഡിനേഷനിലൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. VRK ഏൽപ്പിച്ചതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. താങ്ക്സ് ടു VRK ടീം ആൻഡ് ഓൾ ദി ബെസ്റ്റ് ഫോർ യുവർ ഫ്യൂച്ചർ. ഹായ് എവരിവൺ, നിങ്ങളിന്നുള്ളത് എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിയിലാണ്. ഇത് ഞങ്ങളുടെ ഒരു റെനോവേഷൻ പ്രൊജക്റ്റാണ്. 2018 ഫ്ലഡ് എഫക്റ്റ് ആയിരുന്നു ഈ പ്രോപ്പർട്ടി. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ഏകദേശം 6 അടിയോളം വെള്ളം കയറിയിരുന്നു. അങ്ങനെ ഭിത്തികളെല്ലാം ഡാമേജ് ആയിരുന്നു. അതോടൊപ്പം ഫർണിച്ചറുകൾ എല്ലാം തന്നെ ഡാമേജ് ആയിരുന്നു. നമ്മൾ രണ്ടാമത് നന്നായി വന്ന് റീചെക്ക് ചെയ്ത് നന്നായി പഠിച്ചിട്ടാണ് പ്രൊജക്റ്റിനെ കംപ്ലീറ്റ് ചെയ്തത്. ഡാമേജ് ആയിട്ടുള്ള വാളുകളിലെ പെയിൻറ്റ് അതെല്ലാം നമ്മൾ റിമൂവ് ചെയ്തിട്ട് വാട്ടർ പ്രൂഫ് അപ്ലൈ ചെയ്ത് വാട്ടർ പ്രൂഫ് പുട്ടിയൊക്കെയാണ് നമ്മൾ മാനേജ് ചെയ്യേണ്ടത്. അതുപോലെ ഫർണിച്ചറുകൾ പലതും റീപ്ലേസ് ചെയ്യേണ്ടി വന്നു, പലതും മെയിൻറ്റെയിൻ ചെയ്തു. അതൊക്കെ നന്നായി ഒരു ടെക്നിക്കൽ സൈഡിൽ നിന്ന് നന്നായി അനാലിസിസ് ചെയ്ത ശേഷം മാത്രമാണ് നിങ്ങൾ ഈ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. വീണ്ടും ഒരു ഫ്ലഡ് എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീട് സർവൈവ് ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷേ അത് അങ്ങനെ നമുക്കൊരു ഗ്യാരണ്ടി കൊടുത്ത് ഒരു പ്രൊജക്റ്റും ചെയ്യാൻ കഴിയില്ല. ബിക്കോസ് ഫ്ലഡ് തീർച്ചയായിട്ടും നമ്മൾ എഫക്റ്റ് ചെയ്യുന്ന പലരും. ഇപ്പോൾ ഈ വീടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ വെള്ളമല്ലായിരുന്നു കയറിയത്, ചെളിയായിരുന്നു. നമുക്കറിയാം പല മേഖലകളിലും മൊത്തം ചെളി വന്ന് അടിഞ്ഞു കൂടിയുണ്ടായിരുന്നു. അതൊരു വലിയ വണ്ടിക്ക് മാറ്റേണ്ട ഒരു സാഹചര്യമാണ് പിന്നീട് അത് ഫ്ലഡ് മാറിയതിന് ശേഷം ഉണ്ടായത്. അപ്പം വെള്ളവും ചെളിയും എല്ലാം മിക്സ് ചെയ്ത് വരുന്ന സാഹചര്യത്തിൽ അതിനെ സർവൈവ് ചെയ്യുന്ന അത്രയും ടോപ്പ് ആൻഡ് ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ അത്രയും സർവൈവിങ് കപ്പാസിറ്റിയുള്ള ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമുക്കിന്ന് പ്രൊജക്റ്റുകളൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയുടെ ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ച് മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള ഫ്ലഡുകൾ വീണ്ടും വരില്ല എന്ന് വിശ്വസിക്കാം. വരുന്നിടത്ത് വീട് ഫ്ലഡ് വരും എന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ കഴിയുന്ന വീട് നിർമ്മിക്കാതിരിക്കുക. മാർക്കറ്റിൽ ഏറ്റവും നല്ല ബെറ്റർ ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ശരിക്കും ഓരോ റിനോവേഷൻ പ്രൊജക്റ്റുകളിൽ ചിലപ്പോൾ സ്ട്രെങ്ത് ആയിരിക്കാം, ബിൽഡിംഗ് സ്ട്രെങ്ത് ആയിരിക്കാം നമ്മളെ ചലഞ്ച് ചെയ്യപ്പെടുന്നത്. മറ്റൊന്ന് ചിലപ്പോൾ അവരുടെ റിക്വയർമെൻറ്റ്സ് ആയിരിക്കാം. ചിലപ്പോൾ അത് ഈ പ്രൊജക്റ്റിലെ പോലെ ഫ്ലഡ് അഫക്റ്റഡ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റ് ആയിരിക്കാം. അപ്പോൾ എന്ത് തരം റിനോവേഷനിലേക്കും ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് റിനോവേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വളരെ വ്യക്തമായി പഠിക്കേണ്ടതുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ രീതിയിലും എല്ലാ തലത്തിലും എക്സ്പെൻസിനെ ബേസ് ചെയ്തിട്ട് എൻ്റെ കോസ്റ്റിനെ ബേസ് ചെയ്ത് അങ്ങനെ എല്ലാ തരത്തിലും അത്രയും ഡീറ്റെയിൽ ആയി പഠിച്ചതിന് ശേഷം മാത്രം പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഞാൻ എടുത്ത് സൂചിപ്പിക്കുന്നത്. ഒരു റിനോവേഷൻ പ്രൊജക്റ്റ് എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ഒരുപാട് റിനോവേഷൻ പ്രൊജക്റ്റുകൾ ചെയ്യുന്നവരാണ്. റിനോവേഷനിൽ കൂടുതലായിട്ട് ഡിമോളിഷിങ്, പുതിയതായുള്ള എക്സ്റ്റൻഷൻ അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ്. കൂടുതലും എക്സ്റ്റീരിയർ സൈഡിലാണ്, കൺസ്ട്രക്ഷനിലാണ് കൂടുതൽ വരിക. ഇൻറ്റീരിയറിലേക്ക് അധികം വരാറില്ല. പക്ഷേ ഇങ്ങനൊരു പ്രൊജക്റ്റിൽ എന്ന് പറയുമ്പോൾ ഫ്ലഡ് എഫക്റ്റഡ് ആയതുകൊണ്ട്
എക്സ്റ്റീരിയർ അല്ല നമ്മളിവിടെ കൂടുതലായി കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വരുന്നത്. ഇൻറ്റീരിയറിലേക്ക് വന്നപ്പോഴാണ്. ഇൻറ്റീരിയർ കംപ്ലീറ്റ് ഡാമേജ് ആയിരുന്നു. കിച്ചൺ, കബോർഡ്സ്, ബെഡ്റൂം വാർഡ്രോബ്സ്, ഫർണിച്ചേഴ്സ് അങ്ങനെ തുടങ്ങി എല്ലാത്തരം കാര്യങ്ങൾ അത്രയധികം ഡാമേജ്. എപ്പോഴും ഒരു റെനോവേഷൻ ഏത് സാഹചര്യങ്ങളിലും റെനോവേഷൻ ഒരു ചലഞ്ചിങ് ആണ് എന്നുള്ളതാണ് നമുക്കിടയിലുള്ളൊരു പഠനം. ഓരോ പ്രൊജക്റ്റുകളിലും ഓരോ എക്സ്പീരിയൻസ് ആണ് നമുക്കുണ്ടാകുന്നത്. നമ്മൾ ഈ പ്രൊജക്റ്റ് ഇൻസ്പെക്ട് ചെയ്തപ്പോഴും ഫ്ലോറിങ്ങിൽ ചെയ്തിരുന്നത് ഇവിടെ ഗ്രാനൈറ്റ് ആയിരുന്നു. അപ്പോൾ ഗ്രാനൈറ്റ് ഉൾപ്പെടെ എല്ലാം ഫ്ലോറിംഗ് ഉൾപ്പെടെ എല്ലാം ഡാമേജ് ആവുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ അതിനെല്ലാം അതിൻ്റെ മുകളിലായിട്ട് പിന്നീട് ടൈല് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഹൈറ്റ് പലപ്പോഴും പ്രോബ്ലംസ് വന്നു. അതിനൊക്കെ അങ്ങനെ പല കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ബാത്റൂമിലേക്ക് വന്നപ്പോൾ ബാത്റൂം വന്ന് ജോയിൻറ്റ് ഫ്രീ ആയിട്ടാണ് ബാത്റൂമുകളെല്ലാം ചെയ്തിരുന്നത്. അപ്പോൾ വാട്ടർ പ്രൂഫുകളില്ല, ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ഒരുപാട് ഡാമേജസ് ശരിക്കും ഈ ഒരു ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടും അല്ലാതെയും നേരത്തെ ചെയ്ത വർക്കിൻ്റെ റിലേറ്റഡായിട്ടും ഒക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു, അല്ലെങ്കിൽ റെനോവേറ്റ് ചെയ്തിട്ട് വന്നിരുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിൽ പോലും ശ്രദ്ധിക്കേണ്ടി വന്നിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ ഏരിയയും തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ക്ലയൻ്റ് ആണെങ്കിലും 100% സാറ്റിസ്ഫൈഡ് ആണ്. റിനോവേഷൻ ആവശ്യപ്പെടുന്ന പ്രൊജക്റ്റുകളിൽ ആദ്യം ആ റിനോവേഷൻ ചെയ്യാനായിട്ട് ആ പ്രൊജക്റ്റിനുള്ള കപ്പാസിറ്റി ഉണ്ടോ, ആ പ്രൊജക്റ്റിൽ അതിനുള്ള സ്ട്രെങ്ത് ഉണ്ടോ എന്നുള്ളതൊക്കെ ഡീറ്റെയിലായിട്ട് പഠിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ബഡ്ജറ്റിംഗ് ഒക്കെ ഇതിനോട് ചേർത്ത് ചിന്തിക്കേണ്ട വസ്തു തന്നെയാണ്. ചില സാഹചര്യങ്ങളിൽ റിനോവേഷൻ ചെയ്യുന്നത് നഷ്ടമായിട്ട് വന്നേക്കാം, ചില സാഹചര്യങ്ങളിൽ അത് ലാഭമായിട്ട് വന്നേക്കാം. അത് ഡീറ്റെയിൽ ആയിട്ട് തീർച്ചയായിട്ടും റിനോവേഷൻ ചെയ്യുന്നതിന് മുമ്പ് പഠിക്കേണ്ടതുണ്ട്. ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് എപ്പോഴും ചിന്തിക്കാൻ കഴിയണം. നമ്മൾ റിനോവേഷൻ ചെയ്യുന്നതുകൊണ്ട് എന്ത് ബെനിഫിറ്റാണ് അവിടെ ഉണ്ടാവുക. അതിപ്പോൾ ഈ പ്രൊജക്റ്റിൽ നമ്മൾ ഇൻറ്റീരിയറാണ് റിനോവേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലുള്ളത് റിനോവേഷൻ തീർത്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ആ വീടിന് ഒരു പുതിയ വീട്, അത് റിനോവേറ്റ് ചെയ്തൊരു വീടാണെന്ന് പറയാത്ത രീതിയിലേക്ക് എത്തിക്കാൻ കഴിയുന്നതാണ് ആ വീടിൻ്റെ റിനോവേഷൻ കൊണ്ടുള്ള ഏറ്റവും വലിയ വിജയം. കൂടുതലും ഒരു റിനോവേഷൻ പ്രൊജക്റ്റിൽ ഏറ്റവും കൂടുതൽ വരുന്ന റിക്വയർമെൻറ്റ്സുകളൊന്ന് വീടിൻ്റെ ഫേസിനൊന്ന് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്, ഫേസ് ലിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഉള്ളൊരു ചലഞ്ചിൽ എപ്പോഴും നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്ത ശേഷം അത് റെനോവേറ്റ് ചെയ്ത് വീടാണെന്ന് തിരിച്ചറിയാത്ത രീതിയിൽ ചെയ്യാൻ കഴിയുമ്പോഴാണ് റെനോവേഷൻ മുഴുവനായിട്ട് വിജയത്തിലേക്ക് എത്തുക. അതിനെ നേരത്തെ ജഡ്ജ് ചെയ്യാനും പഠിക്കാനും കഴിയുന്ന ഒരു സാഹചര്യമാണ് ഒരു ടെക്നിക്കൽ ടീമിൻ്റെ ഇമ്പോർട്ടൻസ് അവിടെ കടന്നു വരുന്നുള്ളത്. ഇന്ന് ഓരോ ആളുകളും നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഒരു ടെക്നിക്കൽ സപ്പോർട്ട് എന്നുള്ളത്. പലപ്പോഴും പല ജഡ്ജ്മെൻറ്റുകൾ നമുക്ക് സാമ്പത്തിക നഷ്ടത്തിലേക്കും സമയനഷ്ടത്തിലേക്കൊക്കെ എത്തിച്ചേക്കാം. അപ്പോൾ നിർബന്ധമായും ഏത് റിനോവേഷൻ, ഏത് ടൈപ്പ് ഓഫ് റിക്വയർമെൻറ്റ്സ് ആണെങ്കിലും ഒരു ടെക്നിക്കൽ ടീമിൻ്റെ സപ്പോർട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. റിനോവേഷൻ ലാഭകരമാണോ അതോ നഷ്ടത്തിലേക്ക് എത്തുമോ എന്നുള്ള ടോപ്പിക്കിൽ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മളുടെ കംപ്ലീറ്റ് ചെയ്ത പല റിനോവേഷൻ പ്രൊജക്റ്റുകളുടെ ടെക്നിക്കൽ ആസ്പെക്റ്റ് ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേരുടെ എൻക്വയറികളിൽ ഒന്നായിരുന്നു റിനോവേഷൻ എന്നുള്ളത്. പല പ്രൊജക്റ്റുകളും നമുക്ക് ചെയ്യാൻ നോയാണ് നമ്മൾ പറയാറുള്ളത്. കാരണം അതിൻ്റെ വേണ്ടിയിട്ടുള്ള സ്ട്രെങ്ത്തോ അല്ലെങ്കിൽ അവരുടെ റിക്വയർമെൻറ്റ്സിനെ ടാലിയാക്കാനുള്ള സാഹചര്യങ്ങളും ഇല്ലാത്ത സാഹചര്യത്തിലാണ് നമ്മളത് പറയുന്നത്. അത് എന്തുകൊണ്ട് പറയുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. താങ്ക് യു സോ മച്ച്. Nedumbassery.